Would you dance if I asked you to dance? Would you run and never look back? Would you cry if you saw me crying? And would you save my soul tonight? Would you tremble if I touched your lips? Would you laugh? I don't know for you. Oh, please tell me. എന്റെ അടുത്തുള്ള ദേശത്തിന് അവള് അകത്ത് കയറിയിരിക്കുകയല്ലേ? അതിപ്പോ എല്ലാ പ്രാവശ്യം ഉള്ളതാണല്ലോ. പോവാൻ നേരത്തുള്ള ഈ വഴക്ക് ഉള്ളതാ മായക്കറിയാലോ. എനിക്ക് അവള് അവക്ക് ഞാനും മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്രാവശ്യം സീരിയസാ, പഠിക്കാൻ പോകുന്ന അവക്ക് എന്തിനാ ഇതിനും മാത്രം കാശ്? ബാംഗ്ലൂർ അല്ലേ, അവിടെ എല്ലാത്തിനും നല്ല ചെലവാന്നേ. ഈ ഞാൻ തന്നെ പിശിക്കുക അവിടെ നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ ഗേൾസിന് ഞങ്ങളുടേതായ ആവശ്യങ്ങളില്ലേ, അതിന് കാശ് വേണ്ടായോ? ഇതങ്ങ് നേരിട്ട് കൊടുത്താ പോരെ. കുറച്ചു നേരം കൂടെ നിക്കട്ടെ, ഞാൻ പോയച്ചും കൊടുത്താ മതി. എന്നാ പിന്നെ ഇച്ചായ മായ, നമ്പർ പഴയത് തന്നെയല്ലേ? Oh, please tell me this. Now would you die to? Hi bro. അലക്സ് ആണോടാ? ഇത് എവിടാ? വയനാട്ടിലെ പുല്ല് നിന്ന് മടുത്തപ്പോ. ഇനി കുറച്ചുനാൾ പോളസിന്റെ ബാറും അല്ലറച്ചിലെ വോയിസ് ചേഞ്ച് ആയിട്ട് നാട്ടിൽ തന്നെ കൂടാന്ന് കരുതി. രാവിലെ നല്ല തരിപ്പിലാണല്ലേ. ചെറുതായിട്ട് പെങ്ങള് വന്നതിന് ശേഷം ഒരു തുള്ളി തൊട്ടിട്ടില്ല. ഇനി നീ വന്നിട്ട് വേണം തുടങ്ങാൻ. നമുക്ക് അവളെ കെട്ടിച്ചുവിട്ടാലേ ബ്രോ. ആദ്യം നീ ഇങ്ങ് പോര്. അപ്പോ എങ്ങനെ ഈ വരുന്ന ദുഃഖവിളിയിടന്ന് പാവങ്ങൾ തുടങ്ങാൻ ഇതിലും നല്ല ഡേ ഉണ്ടോ ബ്രോ? ബെസ്റ്റ്. ചുമ്മാ തല്ലടാ നിന്നെ ഡബിൾ അലക്സ് എന്ന് വിളിക്കുന്നത്. ഇത് ചെകുത്താന്റെ കാലമല്ലേ റോയ്, ഇനിയുള്ള എല്ലാ നാളുകളും ചെകുത്താനുള്ളതായിരിക്കട്ടെ. എവിടെ നോക്കിയാടെ പറഞ്ഞോളെ. എന്ത് പറ്റി ബ്രോ? ഒന്നുമില്ല ബ്രോ, ഒരു നായ വട്ടം ചാടിയതാ. അപ്പോൾ ഇനി പോളസിന്റെ ബാർ നെക്സ്റ്റ് ഫ്രൈഡേ. സാർ ഇനി എന്തെങ്കിലും പറയാ? ഹായ് ബ്രോസ്. ഹായ് ബ്രോ. ഇത് എന്തോ നൊഴിപ്പാടെ സാർ. ടു ബെക്കാഡി ലാർജ്. സാർ ഇവിടെ സ്മോക്കിംഗ് അലൗഡ് അല്ല. ആയിക്കോട്ടെ. എന്തോന്ന് കൂടിയാടാ ഇത്. കുറെ നേരമായി ബ്രോ ഇത് നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട്. എരവ് തന്നെ അല്ലേ. നമ്മളൊക്കെ എന്തോ നേരവ് ഇല്ലാത്തോണ്ടാണെന്നെങ്കിലും പറയാം. നാലഞ്ച് ബാറും റബ്ബറൊക്കെ ഉള്ള പ്ലാന്റ് റബ്ബറാച്ചന്റെ പോണല്ലേ. അതല്ലേലും അങ്ങനെയാണ്. ജനിക്കണമെങ്കിൽ വല്ല എറണാകുളം കോട്ടയം അച്ചായനായിട്ട്, അല്ലെങ്കിൽ വല്ല കോഴിക്കോട് മലപ്പുറം മാപ്പിളയായിട്ട്, വല്ല നായരോ പണിക്കരായി ജനിച്ച ജീവിതം പോയി. മതിയടാ അച്ചായന്മാരെ പൊക്കി, നിനക്ക് എന്നാ വേണ്ടെന്ന് പറ. ബ്രോ നീ വിചാരിച്ച എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ പറ്റില്ലേ? മോനെ രമേശ് പണിയറെ, എന്റെ അപ്പനുണ്ടല്ലോ പ്ലാന്റർ അവറാച്ചൻ. ഞാൻ ചത്തു കഴിഞ്ഞാൽ പുള്ളി റീത്തിനുള്ള കാശ് പോലും തരില്ല. പിന്നെ ആ ബിസിനസ്. നീ ആ റോയെ പൂട്ടാൻ നോക്ക്, തന്തയും തള്ളയില്ല പൂത്ത കാശും. ഹായ്. ഒരു പെഗ് പറ. റോയ്സ്. ബ്രോ നിന്റെ ടൈം പിന്നെ തുറ നോക്കി നടന്നു.
ഇനി എന്തെങ്കിലും? സാർ ഇവിടെ സ്മോക്കിംഗ് അലവഡ് അല്ല. എന്താടാ നായ ഇവിടെ സ്മോക്കിംഗ് അലവഡ് അല്ലാത്ത? എന്നാടാ എന്നാടാ അല്ലേ സാർ, കുറെ നേരമായടാ ഈ നായന്റെ മോ ഇവിടെ ഷോ കാണിക്കാൻ തുടങ്ങിയിട്ട്. ആണാടാ ഇത് പോളത്തിന്റെ ബാറിനെങ്കിൽ നാളെ നീ ഇവിടെ കാണത്തില്ല കേട്ടോ. എന്തുവാടാ ഓടാ രോഹിച്ച, പ്ലീസ് ഒരു ബസ് ഉണ്ടാക്കരുത്. ബ്രോ കുറെ കൊണ്ടുപോയിട്ടുണ്ടല്ലേ. കാശുണ്ടേ ഇവിടെ ആർക്ക് ആരെ വേണോ കൊണ്ടുപോവാം, ഇനി അതില്ലേ. റോഹിച്ച റോഹിച്ച വിചാരിച്ച നടക്കും, എത്ര നാളെന്നും വെച്ചാ ഈ പിസ്റ്റണും തേച്ചുകൊണ്ട് നടക്കുന്ന. ഇടയ്ക്കൊക്കെ ഒരു ഓയിൽ ചേഞ്ച് വേണ്ടേ? വേണം. ഈ റോയി ഉണ്ടേ, ഈ അലക്സ് ഇപ്പൊ വിളിച്ച് സെറ്റാക്കി തരാം. കാശാർക്കാം, നീ വിളിക്ക്. ഹലോ ജോണേട്ടാ. അലക്സാ ചിക്സുണ്ടാ? ബ്രോ 10 kilo ആവുന്ന പറയുന്നത്. നീ പറ. കാറ്റഗറി ഏതാ? ബിഗ് ടിറ്റ്സ്. ജംബോസ്. ജോണേട്ടാ ഒരു 20-22 വയസ്സുള്ള കിട്ടൂ. നീ കൊള്ളാലടാ, നിനക്ക് എത്ര എണ്ണാ വേണ്ടേ? രണ്ടുപേരും മതി, പിന്നെ നമ്മള് 4 കാണും. അപ്പൊ എങ്ങനെ റൂം എടുക്കല്ലേ? The number you have dialed is switched off. Please try again later. എന്തു പറ്റി ബ്രോ? ആന വിളിച്ചിട്ട് കിട്ടുന്നില്ലടാ. അതല്ലേലോ അങ്ങനെടാ നമ്മുടെ മലയാളീസിന്റെ കുഴപ്പം, എവിടെ എന്ത് ആലോചിക്കണോന്നറിയില്ല. റോട്ടിൽ കൂടെ നല്ലൊരു പെണ്ണ് പോയാ പറയും, എന്റെ അമ്മോ ഒരു മുട്ടൻ ചരക്കു വന്ന്. പെണ്ണ് പിടിക്കാൻ പോകുമ്പോയാടാ പെങ്ങടെ കാര്യം. അതെ എന്റെ കയ്യിലില്ലാത്ത കാറ്റഗറി ഒന്നും ഇല്ല കേട്ടോ. നിനക്കിപ്പൊ എന്താ വേണ്ടേ? എടോ ഞാനേ അവരുടെ ഒപ്പിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ, പിന്നെയാണ് നീ വെച്ചിട്ട് പോടാ. പുറത്തൊക്കെ എന്തോ ചൂട്. ജോണേട്ടാ എവിടാ? നീ ഒന്ന് അടങ്ങട, അവരപ്പുറത്തിരി പണ്ട് അവരിങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, കുളിച്ചൊന്ന് ഫ്രഷ് ആവട്ടെ. ഒരു പൈക്ക് കഴുകടാ. നമ്മൾ ഇതിനു മുമ്പ് എവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലേ? ഞാനിതാദ്യട്ടാ. അപ്പൊ തുടക്കം എന്നോടൊപ്പം ആയാ പിന്നെ പിഴക്കില്ലല്ലേടാ അലക്സേ. ബ്രോ ഒരു പേക്ക് ഒഴിച്ച്. ബ്രോ ഫിറ്റാവല്ലേ? ബ്രോ കന്നി വേടിയ, അത് നേരെ വണ്ണം അങ്ങ് പൊട്ടിച്ചേക്കണേ. പോടാ നമ്മടെ പയ്യനെ. കുറച്ച് കൂടിപ്പോയേ. ഫസ്റ്റ് ടൈം നെർവസ്, പക്ഷേ കുഴപ്പമില്ല. അപ്പോ പേരെങ്ങനെ? ഇതിനൊന്നും താല്പര്യമില്ല, പിന്നെ എന്നാത്തിനാ? അതെ മനുഷ്യന്റെ മൂഡ് കളയാൻ. ദാ ഇതല്ല നിനക്ക് വേണ്ടത്.
നീ കാശിനു വേണ്ടി നിനക്കൊക്കെ എന്നാ തന്നെ കുറവുണ്ടായിട്ടാ? നിന്നെ പോലത്തെ എന്റെ മോളുടെ ഫ്രണ്ട് ആണെന്ന് പറയാൻ എനിക്ക് അറപ്പ് തോന്നുന്നു. രണ്ടുപേര് മതി, പിന്നെ നമ്മള് നാലുപേര് കാണും. ബാംഗ്ലൂർ അല്ലേ, അവിടെ എല്ലാത്തിനും നല്ല ചെലവാന്നേ. നീ ഒന്ന് അടങ്ങട, അവരപ്പുറത്തിട്ട് പണ്ട് അവരിങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, കുളിച്ചൊന്ന് ഫ്രഷ് ആവട്ടെ. പഠിക്കാൻ പോകുന്ന അവക്കെന്തിനാ ഇതിനു മാത്രം കാശ്? പിന്നെ ഞങ്ങൾ ഗേൾസിന് ഞങ്ങളുടെ ആവശ്യങ്ങളില്ലേ, അതിന് കാശ് വേണ്ടായോ? എത്ര പെട്ടെന്ന് പോയാ? പോലീസ് അളിയാ. എന്റെ ബ്രോ, നിനക്ക് അവള് പോരെങ്കിൽ പറഞ്ഞാ പോരെ, ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാൻ. മനുഷ്യനെ ജട്ടി ഇടാനുള്ള സമയം പോലും. സാർ, സാർ, സാർ എനിക്കറിയത്തില്ലായിരുന്നു, ഞാനിവിടെ പുതിയതാ. സാർ കംപ്ലൈൻറ്റ് ചെയ്യരുത്, ഈ ജോലിയും കൂടി പോയാൽ എൻ്റെ താഴെ രണ്ട് സഹോദരങ്ങൾ പഠിക്കുക. പ്ലീസ് സാർ.